بسم الله الرحمن الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعد أما بعد ആരോഗ്യ വകുപ്പ് നമ്മോട് നിർദ്ദേശിക്കുന്ന കാര്യമാണ് വീടുകളിൽ തന്നെ ഒതുങ്ങിക്കഴിയുക, കൊറോണയിൽ നിന്ന് സുരക്ഷിതത്വം നേടാം. പക്ഷേ ആളുകൾക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. അവർ റോട്ടിലൂടെ ഇറങ്ങി നടക്കുന്നു, കറങ്ങി നടക്കുന്നു, എന്നിട്ട് കാരണം പറയുന്നത് ബോറടിച്ചിട്ട് പാടില്ല. വീട്ടിലിരുന്ന് ബോറടിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട, അവർ കാണേണ്ട ചിത്രമാണ് സിറിയയുടെ മുക്കുമൂലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ. വീടില്ലാത്ത എത്രയെത്ര കുടുംബങ്ങളാണ് സിറിയയിലുള്ളത്. ജൂതശിയാചാര്യന്മാരുടെ കുതന്ത്രങ്ങളാൽ എല്ലാം നഷ്ടപ്പെട്ട സിറിയയിലെ പാവപ്പെട്ടവർ നിരപരാധികൾ. അതിൽ ഏറ്റവും കരയിപ്പിച്ച ഒരു ചിത്രമാണ് തന്റെ പ്രിയപ്പെട്ട പിഞ്ചോമനയെ, കുട്ടിയെ മറ്റൊരു സ്ഥലത്തും വെക്കാൻ ഇടമില്ലാതെ കീറിയ ഒരു ബേസ്ബോർഡിന്റെ ഉള്ളിൽ വച്ചിരിക്കുന്ന ഒരു ഉമ്മയുടെ ചിത്രം. ആ ചിത്രം, ആ ഉമ്മയുടെയും കുഞ്ഞിന്റെയും ചിത്രം നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും, കരയിപ്പിക്കുന്നതാണ്. ഈ ദുരിതകാലത്ത് ദുരന്തം അനുഭവിച്ച അവരെ നാം ഓർക്കണം. അവരുടെ കണ്ണുനീർ എത്രയാണ് ഈ ലോകത്ത് ഒഴുകിയിട്ടുള്ളത്. അക്രമകാരികളും അക്രമങ്ങൾ കണ്ട് രസിച്ചവരുമൊക്കെ അത് അനുഭവിക്കാതിരിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിരപരാധികളായ പീഡിപ്പിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് മോചനം നൽകുമാറാകട്ടെ. അല്ലാഹു തആല അവർക്ക് ആശ്വാസവും സമാധാനവും സലാമത്തും നൽകുമാറാകട്ടെ. മാരകമായ വൈറസിനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്തസ്സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്തത്തവ്വാബുർ റഹീം ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.